السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، ذو القعدة ماسم ഏതാണ്ട് അവസാനത്തിലെത്തിയിരിക്കുകയാണ്. മഹത്തായ സുൽഹജ് മാസം നമ്മുടെ അരികിൽ എത്തിയിരിക്കുകയാണ്. സുൽഹജ് മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസത്തെ സംബന്ധിച്ച ചില മഹത്വങ്ങളാണ് ഇന്നത്തെ ഹദീസിൽ നാം പഠിക്കുന്നത്. അനി ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ما من أيام العمل الصالح فيها أحب إلى الله من هذه الأيام يعني أيام العشر قالوا يا رسول الله ولا الجهاد في سبيل الله قال ولا الجهاد في سبيل الله إلا رجل خرج بنفسه وماله ثم لم يرجع من ذلك من شيء رواه البخاري بخاري نبيذن شيئنا حديث اللي ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളുകയുണ്ടായി, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന് ഈ ദിനങ്ങളേക്കാൾ, അതായത് സുൽഹജ് മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങളേക്കാൾ അള്ളാഹുവിന് പ്രിയപ്പെട്ട മറ്റ് ഒരു ദിനങ്ങളുമില്ല. സഹാബാക്കൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ധർമ്മയുദ്ധങ്ങളുമില്ലേ? പ്രവാചകൻ പറഞ്ഞു, ഇല്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ധർമ്മയുദ്ധങ്ങളുമില്ല. തൻ്റെ ശരീരവും സമ്പത്തും കൊണ്ട് പുറപ്പെട്ട് ശേഷം ഒന്നും തിരിച്ചു കൊണ്ടുവരാത്ത വ്യക്തിയൊഴികെ, അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായ രക്തസാക്ഷിയായവനൊഴികെ, ഈ ദിനങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൻ്റെ മഹത്വം എത്രമാത്രമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഹജ്ജ് വലിയ പെരുന്നാൾ, ഉദുഹിയ എന്ന മഹത്തായ ബലികർമ്മം തുടങ്ങിയ ഇസ്ലാമിൻ്റെ ഷിആറുകൾ, ചിഹ്നങ്ങളായ സുപ്രധാന കർമ്മങ്ങൾ ഉൾക്കൊള്ളുന്ന മഹത്തായ ദിനങ്ങളാണ് മണിക്കൂറുകൾക്കകം ഇൻഷാ അള്ളാഹ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. ആ ദിനങ്ങളുടെ മഹത്വങ്ങളിൽ ഒന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത്. ഇസ്ലാമിൻ്റെ സംരക്ഷണത്തിനായുള്ള ധർമ്മസമരങ്ങൾ, യുദ്ധങ്ങളിൽ പങ്കെടുക്കുന്നതിന് മറ്റേതിനേക്കാളും മഹത്വവും ശ്രേഷ്ഠതയും ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട്. മഹത്തായ പ്രതിഫലങ്ങൾ അള്ളാഹു അതിന് നൽകുമെന്ന് അനേകം ഖുർആൻ വചനങ്ങളിലൂടെയും ഹദീസുകളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ അതിനേക്കാളേറെ മഹത്വങ്ങൾ ഈ 10 ദിനങ്ങളെ ഇബാദത്തുകൾ കൊണ്ട് സജീവമാക്കുന്നതിലൂടെ ഒരു സത്യവിശ്വാസിക്ക് നേടാനാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഉണർത്തുന്നു. ചില പ്രത്യേക സമയങ്ങളും സന്ദർഭങ്ങളും ദിനങ്ങളും മാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദാസന്മാർക്ക് നിശ്ചയിച്ച് നൽകുകയും ആ ദിനങ്ങളെ ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കുന്നതിന് പ്രത്യേകമായ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത് അല്ലാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്, ഔദാര്യമാണ്. ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി അമലുകളിൽ മത്സരിച്ച് മുന്നേറി അള്ളാഹു വാക്തത്വം ചെയ്തിട്ടുള്ള ആ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കുന്നവനാണ് ബുദ്ധിമാൻ, അവനാണ് ഭാഗ്യവാൻ. ഇത്തരം സന്ദർഭങ്ങളെയും മഹത്തായ ദിനങ്ങളെയും അശ്രദ്ധമായി വിട്ടുകളയുന്നത് ദൗർഭാഗ്യത്തിൻ്റെ ലക്ഷണമാണ്. സീസൺ സമയത്ത് ചില കച്ചവടക്കാർ തൻ്റെ ഭക്ഷണവും ഉറക്കവും വിശ്രമവും മറ്റെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കച്ചവടത്തിൽ ശ്രദ്ധ ചെലുത്തുന്നത് നമ്മൾ കാണാറു. അമലിൻ്റെ സീസണാകുന്ന ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ സത്യവിശ്വാസിയും തൻ്റെ അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾ മാറ്റിവെച്ച് സൽക്കർമ്മങ്ങളിൽ മുഴുകുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അല്ലാഹു നമുക്കതിന് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. വന്നുപോയ പാപങ്ങളിൽ നിന്നും തൗബ ചെയ്ത് മടങ്ങാൻ, പശ്ചാത്തപിച്ചു മടങ്ങാൻ പറ്റിയ ദിനങ്ങളാണിത്. സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് നമ്മെ അടുപ്പിക്കുന്നത് പോലെ പാപങ്ങൾ, ദുഷ്കർമ്മങ്ങൾ നമ്മെ അള്ളാഹുവിൽ നിന്ന് അകറ്റും.
പാപങ്ങളെ ഉപേക്ഷിക്കുകയും വന്നുപോയ പാപങ്ങളിൽ നിന്ന് പശ്ചാത്തപിക്കുകയും കൂടുതൽ ഇബാദത്തുകൾ ചെയ്യുകയും ആണ് വാസ്തവത്തിൽ ഈ ദിനത്തിൽ നാം ചെയ്യേണ്ടത്. അല്ലാഹു ഈ ദിനങ്ങളെ കൊണ്ട് സത്യം ചെയ്യുന്നതായി ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. വൽ ഫജ്രി വലയാലിൻ അശർ, പ്രഭാതത്തെ കൊണ്ട് സത്യം, പത്ത് ദിവസത്തെ കൊണ്ട് സത്യം. ഈ പത്ത് ദിവസങ്ങൾ ദുൽഹജ്ജിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണെന്ന് മുഫസ്സിരീങ്ങളായ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അല്ലാഹു ഈ ദിനങ്ങളെക്കൊണ്ട് സത്യം ചെയ്തുവെങ്കിൽ അതിൻ്റെ മഹത്വം എത്രയായിരിക്കും എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. സൂറത്തുൽ ഹജ്ജിൽ ഫീ അയ്യാമിൻ മഅലൂമാത്തിൻ എന്ന് അല്ലാഹു തആല പറയുന്നതും ഈ പത്ത് ദിവസങ്ങളെ കുറിച്ചാണെന്ന് മുഫസ്സിരീങ്ങൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അറഫ ദിനമാണ് ഈ പത്ത് ദിവസങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. ഒരു വർഷത്തിലെ ഏറ്റവും മഹത്വമുള്ള ദിനമാണ് അറഫ ദിനം. ഈ ദിനങ്ങളിൽ ഖുർആൻ പാരായണം, നമസ്കാരം, നോമ്പ്, ഇതര ഇബാദത്തുകൾ, സദഖകൾ എന്നിവയിൽ നാം കൂടുതൽ ശ്രദ്ധ പതിക്കേണ്ടതുണ്ട്. ഉദ്ഹിയ ഒരു പ്രധാനപ്പെട്ട അമലാണ്. അതിനെ സംബന്ധിച്ച് ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് കേൾക്കാം. ഉദ്ഹിയ ഉദ്ദേശിക്കുന്നവർ ഈ പത്ത് ദിവസങ്ങളിൽ മുടി, ശരീരരോമങ്ങൾ, നഖം എന്നിവ നീക്കാതിരിക്കൽ പ്രത്യേകമായ സുന്നത്താണ്. ഉദ്ഹിയക്ക് ശേഷമായിരിക്കണം ഇവകൾ നീക്കം ചെയ്യേണ്ടത്. നന്മ ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും നാം പാഴാക്കരുത്. അതിനുവേണ്ടി അല്പം പ്രയാസപ്പെടേണ്ടി വന്നാലും ശരി, കാരണം പ്രയാസം ഇപ്പോൾ മാറിപ്പോകും, നന്മ എന്നെന്നും നമ്മുടെ നന്മയുടെ ഗ്രന്ഥത്തിൽ അവശേഷിക്കും. അത് നമ്മെ സ്വർഗത്തിലെത്തിക്കുന്നത് വരെ നമ്മോടൊപ്പം ഉണ്ടാകും. പാപങ്ങളിൽ പെട്ടുപോകാതെ സൂക്ഷിക്കണം, അതിൽ നിന്നും ഓടി അകലണം. പാപത്തിലൂടെ കൈവന്നേക്കാവുന്ന രസം അല്പനേരത്തേക്ക് മാത്രമുള്ളതാണ്. ആ പാപം ഒരിക്കലും നമ്മിൽ നിന്നും ഒഴിഞ്ഞു പോകുകയില്ല. ജീവിതത്തിലുടനീളം അത് നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പാപങ്ങൾ മനുഷ്യനെ നരകത്തിലെത്തിച്ചേ അടങ്ങൂ. അള്ളാഹുവിൻ്റെ ഔദാര്യത്താൽ അവൻ പുറത്തു തന്നാലൊഴികെ. മഹത്തായ സമയങ്ങളെ, ദിനങ്ങളെ അള്ളാഹുവിന് പൊരുത്തപ്പെട്ട നിലയിൽ ഉപയോഗപ്പെടുത്തി അവൻ്റെ പൊരുത്തം സമ്പാദിക്കാനും ഭൗതികവും പാരത്രികവുമായ വിജയം നേടാനും അള്ളാഹു തആല നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.